ഹലോ ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ഡയറി മൈക്രോബയോളജിയുടെ കുറച്ച് ക്വസ്റ്റ്യനുകൾ നോക്കാനായിട്ടാണ് ഇന്ന് പോകുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ചീസ് ക്യാൻസർ ഓഫ് സ്വിസ് ആൻഡ് സിമിലർ ചീസ് ഈസ് കോസ്ഡ് ബൈ ഡാഷ്. ചീസ് ക്യാൻസർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ചീസിനുണ്ടാക്കുന്നതിന് കാരണമായ മൈക്രോബിയൽ ഓർഗാനിസം ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ നോക്കുവാണെങ്കിൽ ഊസ്പോറയുടെ പല സ്പീഷീസുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഊസ്പോറ എന്ന് പറയുന്നത് മോൾഡാണ്, ഫംഗസുകളാണ്. അപ്പോൾ ഇതിൽ ഏതാണ് ചീസ് ക്യാൻസർ ഉണ്ടാക്കുന്നതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി, ഊസ്പോറ കേസിയോവോറൻസ് ആണ് ചീസ് ക്യാൻസർ എന്ന് പറയുന്ന കണ്ടീഷന് കാരണമാകുന്നത്. ഓക്കെ, ചീസ് ക്യാൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാൻസർ എന്ന് പറഞ്ഞാൽ എന്താ? ബമ്പുകൾ, മുഴകൾ പോലെ ഉണ്ടായിട്ട് അതിനുള്ളിൽ എന്തെങ്കിലും ഫ്ലൂയിഡ് ഫിൽഡ് ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടീഷൻ. അതുപോലെ തന്നെ ചീസിന്റെ സർഫസിൽ ബമ്പുകൾ പോലെ ഉണ്ടായിട്ട് അതിൽ വൈറ്റ് ചോക്കി സബ്സ്റ്റൻസ് ഫില്ല് ചെയ്തിരിക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. അങ്ങനെ അഡൾട്ടറേഷൻ സംഭവിക്കുകയാണെങ്കിൽ അതിനെയാണ് ചീസ് ക്യാൻസർ എന്ന് പറയുന്നത്. മനസ്സിലായോ? കാരണക്കാരൻ ആരാണ്? ഊസ്പോറ കേസിയോവോറൻസ് എന്ന് പറയുന്ന സ്പീഷീസ്. ഈ മോൾഡുകൾ സാധാരണയായിട്ട് ഫിനിഷ്ഡ് ആയിട്ടുള്ള ചീസിനായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ മോൾഡിന്റെ സ്പോയിലേജ് എപ്പോഴും വരുന്നത് ഫിനിഷ്ഡ് ആയിട്ടുള്ള ചീസിനായിരിക്കും. നിങ്ങൾ ചീസിന്റെ ഫോർമേഷൻ, പ്രോസസിംഗ് ഒക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, പ്രൊഡക്ഷൻ സ്റ്റേജുകൾ. അതിന്റെ പല സ്റ്റേജിൽ പല തരത്തിലുള്ള മൈക്രോ ഓർഗാനിസം ചീസിൽ ഉണ്ടായി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. മോൾഡുകൾ സാധാരണയായിട്ട് ഫിനിഷ്ഡ് ആയിട്ടുള്ള ചീസിനായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. മോൾഡുകൾ നിങ്ങൾക്ക് അറിയാമല്ലോ, എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അല്ലേ? അപ്പോൾ അങ്ങനെ തന്നെ ഓർത്തിരുന്നോളൂ, മോൾഡുകൾ ചീസിൽ എപ്പോഴെങ്കിലും വന്നു കഴിഞ്ഞാൽ പല കളറിലുള്ള കോളനീസ് ആയിട്ടായിരിക്കും നമുക്ക് അപ്പിയർ ചെയ്യുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഓപ്ഷനകത്ത് തന്നെയുള്ള ഊസ്പോറ ക്രസ്റ്റേഷ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലെ ഓപ്ഷൻ എ കിടക്കുന്ന ഊസ്പോറ ക്രസ്റ്റേഷ്യ, അവർ ചീസിലെങ്ങാനും വന്നു കഴിഞ്ഞാൽ റെഡ് സ്പോട്ടുകളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്താ, എവിടെയെങ്കിലും റെഡ് സ്പോട്ടുകൾ ഫിനിഷ്ഡ് ചീസിലുണ്ടെങ്കിൽ അതൊരു മോൾഡ് ആണെന്ന് നമുക്ക് തോന്നുവാണെങ്കിൽ അതിന് കാരണക്കാരൻ ആയിരിക്കും? ഊസ്പോറ ക്രസ്റ്റേഷ്യ ആയിരിക്കും. ഓക്കെ, ഊസ്പോറ ലാക്ടിസ് എന്ന് പറയുന്ന മറ്റൊരു സ്പീഷീസ് ഉണ്ട്. അവർ പൊതുവെ ഡയറി മോൾഡുകൾ എന്ന് പറയുന്നത് കേട്ടോ. ഡയറി മോൾഡുകൾ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ഊസ്പോറ ലാക്ടിസ് കേട്ടോ, ഊസ്പോറ ലാക്ടിസ്. അപ്പോൾ അവരെ ഡയറി മോൾഡുകൾ എന്ന് പറയും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചീസിലൊക്കെ ഈ ഊസ്പോറ ലാക്ടിസ് വന്നു കഴിഞ്ഞാൽ ഇവരുടെ കോളനി ഇരിക്കുന്ന ഭാഗം അങ്ങ് ലിക്വിഫൈഡ് ആയി പോകും. ചീസ് എന്ന് പറയുന്നത് ഒരു സോൾഡിഫൈഡ് ആയിട്ടുള്ള ഫോം ആണല്ലോ അല്ലേ? അതെന്തായിട്ട് പോകും? അങ്ങ് ലിക്വിഫൈഡ് ആയി പോകും. മനസ്സിലായോ? നമ്മുടെ ഓപ്ഷൻ സി കണ്ടോ, ഊസ്പോറ ഓറിയാന്റിക്കം എന്ന് പറയുന്ന സ്പീഷീസ്. അതും ഊസ്പോറയുടെ തന്നെ മറ്റൊരു സ്പീഷീസ് ഓഫ് മോൾഡ് ആണ്. ഈ ഊസ്പോറ ഓറിയാന്റിക്കം വന്നു കഴിഞ്ഞാൽ ചീസിലെങ്ങാനും ഉണ്ടായി കഴിഞ്ഞാൽ അവർ ഓറഞ്ച് ടു റെഡ് സ്പോട്ടുകൾ, ഒരു ഓറഞ്ച് റെഡ് കളറിലുള്ള ഡോട്ടുകളായിരിക്കും ഉണ്ടാക്കിയെടുക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ ഊസ്പോറയുടെ സ്പീഷീസുകളാണ്. ഈ ഊസ്പോറ എന്ന് പറഞ്ഞ മോൾഡ് മാത്രമേ ചീസിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുള്ളൂ? അല്ല, ക്ലാഡോസ്പോറിയം എന്ന് പറയുന്ന മറ്റൊരു ഫംഗസ് ഉണ്ട്. ക്ലാഡോസ്പോറിയത്തിന് പല സ്പീഷീസുകളുണ്ട്. ഈ ഫംഗസുകളെല്ലാം പൊതുവെ സർഫസിലല്ലേ എഫക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ലാഡോസ്പോറിയവും ചീസിന്റെ സർഫസിൽ വരും. എന്നിട്ട് വന്നു കഴിഞ്ഞാൽ ക്ലാഡോസ്പോറിയത്തിന്റെ കോളനീസ് ഉണ്ടായി കഴിഞ്ഞാൽ ബ്ലാക്ക് കളറേഷൻ ചീസിൽ വരും കേട്ടോ. ക്ലാഡോസ്പോറിയത്തിന്റെ കോളനീസ് വന്നു കഴിഞ്ഞാൽ ബ്ലാക്ക് കളറേഷൻ ചീസിൽ വരും. ഓക്കെ, ഇനിയുണ്ട് പെൻസിലിയം. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ഫംഗസ് അല്ലേ, മോൾഡ് അല്ലേ? പെൻസിലിയത്തിന്റെ സ്പോറുകൾ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെൻസിലിയത്തിന്റെ കോളനീസ് വന്നു കഴിഞ്ഞാൽ ഗ്രീൻ കളറിലുള്ള സ്പോട്ടുകളായിട്ട് ചീസിന്റെ സർഫസിൽ നമുക്ക് കാണാൻ പറ്റും. ഇനിയുണ്ട് മൊണീലിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോൾഡ് ഉണ്ട്. മൊണീലിയ, MONILIA. അതിന്റെ സ്പീഷീസ് പറയുവാണെങ്കിൽ മൊണീലിയ നൈഗ്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പീഷീസ് വന്നു കഴിഞ്ഞാൽ ചീസിന്റെ സർഫസിലൊക്കെ ബ്ലാക്ക് ഡിസ്കുകൾ പോലെയുള്ള പാച്ചസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും ടൈപ്പ് ഓഫ് ഫംഗസുകൾ കാരണം ചീസിന് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഓക്കെ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു ഒന്നുകൂടെ നോക്കിക്കേ. ചീസ് ക്യാൻസർ എന്ന് പറയുന്ന കണ്ടീഷൻ അതായിരുന്നു ഊസ്പോറ കേസിയോവോറൻസ് ആണ്. മനസ്സിലായോ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സ്വെല്ലിംഗ് ഓഫ് ക്യാൻ ഈസ് കോസ്ഡ് പ്രൈമർലി ബൈ ഡാഷ്. ക്യാൻസ് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അല്ലേ? ക്യാനുകളിലെ ഡയറി പ്രൊഡക്റ്റുകൾ പലതും നമ്മൾ വാങ്ങിക്കാറുള്ളതാണ്. ക്യാൻ ഇങ്ങനെ സ്വെൽഡ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ അതിന് കാരണം ആരാണ് എന്ന ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷനുകൾ നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്യാസ് ഫോമിംഗ് അനൈറോബിക് സ്പോർ ഫോമേഴ്സ് ആണ്. രണ്ടാമത്തെ ഓപ്ഷൻ ഗ്യാസ് ഫോമിംഗ് എയ്റോബിക് സ്പോർ ഫോമേഴ്സ് ആണ്. ഓപ്ഷൻ സിയിൽ ബോത്ത് എ ആൻഡ് ബി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനൊരു കാര്യം മനസ്സിലായല്ലോ. സ്വെല്ലിംഗ്, ഒരു ക്യാൻ സ്വെല്ലായി വരുന്നത് എന്തായാലും ഗ്യാസ് ഫിൽ ആവുന്നത് കൊണ്ടാണ്. അപ്പോൾ ഗ്യാസ് ഫോമിംഗ് ആയിട്ടുള്ള മൈക്രോബ്സ് ആയിരിക്കും ക്യാൻ സ്വെല്ല് ചെയ്യാനായിട്ട് കാരണമാകുന്നത്. ഇനി ഇതിൽ എയ്റോബിക് മൈക്രോബ്സ് ആണോ അനൈറോബിക് മൈക്രോബ്സ് ആണോ എന്നുള്ളതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നിങ്ങൾ ഫുഡ് പ്രൊഡക്റ്റുകളെയൊക്കെ ക്യാനിനകത്താക്കി ഫില്ല് ചെയ്ത് ക്യാനിങ് മെത്തേഡുകൾ, അതിന്റെ സ്റ്റെപ്പുകളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അതിൽ വരുന്ന 2 സ്റ്റെപ്പുകളുണ്ട്. ഒന്ന്, ഈ ക്യാനിങ് ചെയ്യുന്നത് ഹൈ ടെമ്പറേച്ചർ കൊടുത്തുകൊണ്ടാണ്. കാര്യം അതിനുള്ളിൽ ക്യാനിനുള്ളിൽ ബാക്ടീരിയാസ് ഒന്നും ഉണ്ടാകരുത്. ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്ത് സംഭവിക്കും? പിന്നെ അത് സ്പോയിലേജിന് കാരണമാവും. അപ്പോൾ ബാക്ടീരിയാസും ഒക്കെ ഡെഡായി പോകാനായിട്ട് ഹൈ ടെമ്പറേച്ചറിൽ നമ്മൾ എല്ലാ ഫുഡ് പ്രൊഡക്റ്റുകളെയും ട്രീറ്റ് ചെയ്യും അല്ലേ? അപ്പോൾ മിൽക്കിന്റെ കേസിൽ നമുക്കറിയാം പാസ്ചറൈസേഷൻ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ക്യാനിനുള്ളിൽ മൈക്രോബ്സ് കാണുകയില്ല, ഉണ്ടെങ്കിൽ തന്നെ സ്പോറുകളെ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കറിയാലോ, സ്പോർ ഫോമിംഗ് ആയിട്ടുള്ള മൈക്രോബ്സ് ഉണ്ട്. അവർ ഹൈ ടെമ്പറേച്ചർ കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് സ്പോറുകളായിട്ട് മാറും അല്ലേ? അപ്പോൾ അങ്ങനെ സ്പോറുകളെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ നമുക്ക് 2 കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലായി. ക്യാൻ സെല്ല് ചെയ്യുന്നെങ്കിൽ അത് ഗ്യാസ് ഫോമിംഗ് മൈക്രോബ്സ് ആണ്, അവർ സ്പോർ ഫോമേഴ്സും ആയിരിക്കും. ഇനി എയ്റോബിക് ആയിരിക്കും അനൈറോബിക് ആയിരിക്കും? നിങ്ങൾക്കറിയാം ക്യാനിങ്ങിന്റെ പ്രോസസിംഗിന്റെ സമയത്ത് നമ്മൾ എക്സോസ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു സ്റ്റെപ്പ് പഠിക്കും. അതായത് ക്യാനിനുള്ളിലുള്ള എയർ മുഴുവൻ നമ്മൾ നീക്കം ചെയ്ത് കളയും. കാര്യം അതിൽ ഓക്സിജൻ ഒക്കെ ഉണ്ടെങ്കിൽ ഓക്സിഡേഷൻ, ഈ ക്യാനിന്റെ പ്രൊഡക്റ്റിന്റെ ഓക്സിഡേഷൻ ഒക്കെ സംഭവിക്കും. അപ്പോൾ അത് സ്പോയിലേജിന് കാരണമാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ക്യാൻഡായിട്ടുള്ള ഫുഡ് പ്രോഡക്റ്റ് നോക്കിയാലും അതിനുള്ളിൽ എന്താണ്, എയർ ഒന്നും ഉണ്ടാകില്ല. അപ്പം അനൈറോബിക് ബാക്ടീരിയാസിന് മാത്രമേ അല്ലെങ്കിൽ അനൈറോബിക് സ്പോർട്സിന് മാത്രമേ ക്യാൻഡായിട്ടുള്ള ഒരു ഫുഡ് പ്രോഡക്റ്റിനകത്ത് ആക്റ്റീവ് ആകാൻ പറ്റുള്ളൂ അല്ലേ? സമയമെടുത്ത് ആക്റ്റീവ് ആകാൻ പറ്റുള്ളൂ. അപ്പോൾ ഉത്തരം നിങ്ങൾക്ക് കിട്ടിക്കാണുകയല്ലേ? ഇതിന്റെ ഉത്തരം ഗ്യാസ് ഫോമിംഗ് അനൈറോബിക് സ്പോർ ഫോമേഴ്സ് ആണ്. മനസ്സിലായോ? ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. സ്വെല്ലിംഗ് ഓഫ് ക്യാൻ ഈസ് കോസ്ഡ് പ്രൈമർലി ബൈ ഗ്യാസ് ഫോമിംഗ് അനൈറോബിക് സ്പോർ ഫോമേഴ്സ്. ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരിക. മനസ്സിലായോ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. റോപ്പിനസ് കോസ്ഡ് ബൈ എൻറ്ററോബാക്ടർ യൂഷ്വലി ഈസ് ഡാഷ്. റോപ്പിനസ് എന്ന് പറയുന്ന കണ്ടീഷൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. മിൽക്കൊക്കെ ഏറെ നേരം നമ്മൾ കണ്ടെയ്നറിനകത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ എൻറ്ററോബാക്ടർ എന്ന് പറഞ്ഞ മൈക്രോബ്സ് വന്നു കഴിഞ്ഞിട്ട് ഈ മിൽക്കിന്റെ മുകൾ ഭാഗത്തായിട്ട് ത്രെഡുകൾ പോലെ, റോപ്പിനസ് എന്ന് പറഞ്ഞാൽ റോപ്പ് പോലെ, ത്രെഡുകൾ പോലെ എന്താണ് ഫ്ലോക്കുകളാക്കി മാറ്റും. ഇങ്ങനെ നാരുകൾ പോലെ ഇരിക്കും. നമ്മൾ പിന്നെ പാലെടുത്ത് നോക്കുമ്പോൾ അതിന്റെ മുകളിൽ ഇങ്ങനെ നാരുകൾ പോലെ കാണും. അപ്പോൾ റോപ്പിനസിന് എവിടെയാണ് എഫക്ട് വരുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് വേർഡ്സ് അറ്റ് ദ ടോപ്പ് ഓഫ് മിൽക്ക്. മിൽക്കിന്റെ മുകൾ ഭാഗത്താണ് ഈ റോപ്പിനസ് ആദ്യം വരുന്നത് കേട്ടോ. നാലാമത്തെ ക്വസ്റ്റ്യൻ, എ ബ്രൗൺ കളർ ഇൻ മിൽക്ക് മേ റിസൾട്ട് ഫ്രം ഡാഷ്. മിൽക്കിന് ബ്രൗൺ കളർ വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണമായ മൈക്രോബ്സ് ഏതാണ്? നിങ്ങൾ അബ്നോർമൽ കളർ സ്പോയിലേജ് ഇൻ മിൽക്ക് എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ടാകും. ചില ബാക്ടീരിയാസ്, പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ സ്യൂഡോമോണാസിന്റെ പല സ്പീഷീസുകൾ മിൽക്കിൽ വന്നു കഴിഞ്ഞാൽ മിൽക്കിന് കളർ സ്പോയിലേജിന് കാരണമാകും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സ്യൂഡോമോണാസ് ഇൻസാങ്ക്ത എന്ന് പറഞ്ഞിട്ടുള്ള സ്പീഷീസ് ഓഫ് ബാക്ടീരിയ മിൽക്കിൽ വന്നു കഴിഞ്ഞാൽ മിൽക്കിന് യെല്ലോ കളർ വരും. അപ്പോൾ അത് മിൽക്കിന് സ്പോയിലേജ് വരുന്നത് കൊണ്ടാണ് ഉണ്ടാകുന്നത്.
സ്യൂഡോമോണാസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ടത് എന്ന് വെച്ചാൽ ഇവർ സൈക്രോട്രോഫിക് ബാക്ടീരിയകൾ, അതായത് സൈക്രോട്രോഫിക് ബാക്ടീരിയ എന്ന് വെച്ചാൽ 7 ഡിഗ്രി സെൽഷ്യസിലോ അതിൽ താഴോട്ടുള്ള ടെമ്പറേച്ചറിലോ വളരാൻ കഴിവുള്ള ബാക്ടീരിയകളെയാണ് നമ്മൾ സൈക്രോട്രോഫിക് ബാക്ടീരിയ. അപ്പോൾ റെഫ്രിജറേറ്റഡ് ആയിട്ടുള്ള മിൽക്കിലൊക്കെ കണ്ടാമിനേഷൻ വരുത്തുന്ന ബാക്ടീരിയ ഏതാണ് എന്ന് ചോദിച്ചാൽ അത് സ്യൂഡോമോണാസ് ആയിരിക്കും കേട്ടോ. മിൽക്ക് അല്ലെങ്കിൽ ഡയറി പ്രൊഡക്റ്റ് എന്ന് മാത്രമല്ല, എവിടെയെങ്കിലും റെഫ്രിജറേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സിന്, ഫുഡ് പ്രൊഡക്ട്സിന് ഇതുപോലെ സ്പോയിലേജ് വന്നിട്ടുണ്ടെന്ന് കേൾക്കുമ്പോൾ അതിന്റെ പ്രധാന കാരണം സ്യൂഡോമോണാസ് ആയിരിക്കും. സ്യൂഡോമോണാസ് പ്രോട്ടിയോലൈറ്റിക് ലിപ്പോലൈറ്റിക് എൻസൈമുകളെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള ബാക്ടീരിയ. ഇവർ ഡയറി പ്രൊഡക്റ്റുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ, മിൽക്കിലോ മിൽക്ക് പ്രൊഡക്റ്റിലൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രോട്ടിയോലൈറ്റിക് ലിപ്പോലൈറ്റിക് എൻസൈമുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സ്യൂഡോമോണാസിനെ കുറിച്ച് ഓർത്തോളുക. ഓക്കെ, ഇവിടുത്തെ ക്വസ്റ്റൻ എന്തായിരുന്നു? മിൽക്കിന് ബ്രൗൺ കളർ വന്നിരിക്കുന്നു, അതിന് കാരണമാകുന്ന ഏതാണ്? ഉത്തരം സ്യൂഡോമോണാസ് പുട്രിഫാഷ്യൻസും സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസും ബ്രൗൺ കളർ കൊടുക്കാറുണ്ട്. ഇതിൽ മിൽക്കിന് ഒരു ഗ്രീനിഷ് യെല്ലോ കളറാണ് വരുന്നതെങ്കിൽ, ഒരു യെല്ലോ ഗ്രീൻ കളർ വരുവാണെങ്കിൽ അത് സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസിന്റെ പ്രസൻസ് ആണ് കേട്ടോ ഡിറ്റക്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഗ്രീൻ കളർ അല്ലെങ്കിൽ യെല്ലോ ഗ്രീൻ കളർ എന്ന് മാത്രമായിട്ട് ചോദിക്കുകയാണെങ്കിൽ അത് സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസിന്റെ പ്രസൻസ് ആണ്. സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസിന് ഒരു യെല്ലോ ഗ്രീനിഷ് കളറാണ് അവരുടെ കോളനിക്ക്. അപ്പോൾ മിൽക്കിന് ഗ്രീൻ കളർ കൊടുക്കുന്ന ബാക്ടീരിയ ഏതാണെന്ന് ചോദിച്ചാലും അത് സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് ഓർക്കണം. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ബ്രൗൺ കളറാണ്. ബ്രൗൺ കളറിന് കാരണമാകുന്നത് സ്യൂഡോമോണാസ് പുട്രിഫാഷ്യൻസും സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസും. സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് വെറുതെ നിൽക്കുമ്പോഴാണ് ഗ്രീൻ കളർ. അവർ കാറ്റബോളിസം തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ടൈറോസിനെയാണ് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത്. ഇതിന്റെ എൻ പ്രോഡക്റ്റ് ഡിപ്പോസിറ്റഡ് ആകുമ്പോഴാണ് അതിന് ബ്രൗൺ കളർ വരുന്നത്. മനസ്സിലായോ? ഇനിയുണ്ട് കേട്ടോ ഒരുപാട് കളർ സ്പോയിലേജ് ഉണ്ട് മിൽക്കിൽ. സ്യൂഡോമോണാസ് സയനോജൻസ് എന്ന് പറയുന്ന ബാക്ടീരിയ കോളനീസ് വരുവാണെങ്കിൽ മിൽക്ക് ബ്ലൂ കളേർഡ് ആയിട്ട് മാറും. പിന്നെ ബ്ലാക്ക് കളർ ഉണ്ട്. സ്യൂഡോമോണാസ് നിഗ്രിഫേഷ്യൻസ് എന്ന് പറയുന്ന ബാക്ടീരിയ വന്നു കഴിഞ്ഞാൽ മിൽക്ക് ബ്ലാക്ക് കളേർഡ് ആയി പോകും. അതൊക്കെ കളർ സ്പോയിലേജിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ബോത്ത് എ ആൻഡ് ബി കറക്റ്റ് ആയിട്ടുള്ള. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വിച്ച് ഓഫ് ദ ഫോളോവിംഗ് സ്പീഷീസ് ഈസ് റെസ്പോൺസിബിൾ ഫോർ ഫോർമേഷൻ ഓഫ് ഡാർക്ക് ഗ്രീൻ ടു ബ്ലാക്ക് കളർ ഇൻ ചീസ്? ചീസിൽ ഡാർക്ക് ഗ്രീൻ ടു ബ്ലാക്ക് കളേഴ്സ് ഉണ്ടാക്കുന്ന സ്പീഷീസ് താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്? എയും ബിയും ഒക്കെ ക്ലോസ്ട്രീഡിയം ആണ്. ക്ലോസ്ട്രീഡിയം എന്ന് പറയുന്നത് ബാക്ടീരിയാസ് ആണ്. നമ്മൾ നേരത്തെ ഒരു ക്യാനിന്റെ ക്വസ്റ്റ്യൻ പഠിച്ചില്ലേ? ക്യാനിനകത്തിൽ അനീറോബിക് ഗ്യാസ് ഫോമേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അതിന് എക്സാമ്പിൾ ആണ് ക്ലോസ്ട്രീഡിയം ഒക്കെ. ക്ലോസ്ട്രീഡിയത്തിന്റെ പ്രത്യേകത അവർ അനീറോബിക് ആണ്, സ്പോർ ഫോമിംഗ് ആണ്, ഗ്രാം പോസിറ്റീവ് ആണ്. അപ്പോൾ ക്യാൻഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റിലൊക്കെ എവിടെയെങ്കിലും ക്വസ്റ്റ്യൻ വരുവാണെങ്കിൽ അത് ക്ലോസ്ട്രീഡിയം ആണെന്ന് ഓർത്തിരുന്നാൽ മതി കേട്ടോ. അതൊക്കെ ലേറ്റ് ഗ്യാസ് പ്രൊഡ്യൂസേഴ്സ് എന്നൊക്കെ അറിയപ്പെടുന്നത് ബാക്ടീരിയാസ് ആണ്. ഇതിൽ ഓപ്ഷൻ സി കിടക്കുന്നത് ക്ലാഡോസ്പോറ ഹെർബേറം. അതാണ് ഇവിടുത്തെ ഉത്തരമായിട്ട് വരുന്നത്. ക്ലാഡോസ്പോറ ഞാൻ നേരത്തെ നമ്മൾ ചീസിന്റെ കേസിൽ കളറൊക്കെ ഉണ്ടാക്കുന്ന കളർ സ്പോയിലേജിന് കാരണമാകുന്ന ബാക്ടീരിയാസ് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നതാണ് ക്ലാഡോസ്പോറിയം. അപ്പോൾ ഇവിടുത്തെ ഉത്തരം ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരിക. ക്ലാഡോസ്പോറിയം ഹെർബേറം ഫംഗസ് ആണെന്ന് ഓർത്തോളുക കേട്ടോ. എല്ലാ വൈഡ് റേഞ്ച് ഓഫ് ടെമ്പറേച്ചറിലൊക്കെ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഫംഗസ് ആണ്. ഇവർ ചീസിൽ വന്നു കഴിഞ്ഞാൽ അവർ സർഫസിൽ വന്ന് കോളനീസ് ഫോം ചെയ്യും, ഒരു ഡാർക്ക് ഗ്രീൻ ടു ബ്ലാക്ക് കളറേഷന് കാരണമാവുകയും ചെയ്യും. മനസ്സിലായോ? ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ. സെർട്ടൈൻ സ്ട്രെയിൻസ് ഓഫ് സ്ട്രെപ്റ്റോകോക്കസ് ലാക്ടിസ് മേ പ്രൊഡ്യൂസ് ഡാഷ്. സ്ട്രെപ്റ്റോകോക്കസ് ലാക്ടിസ് മിൽക്കിലോ മിൽക്ക് പ്രൊഡക്റ്റിലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് തരത്തിലുള്ള സ്പോയിലേജ് ആണ് ഉണ്ടാക്കുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഒരു കാരമൽ ഫ്ലേവർ അല്ലെങ്കിൽ ഒരു ബേൺഡ് ഫ്ലേവർ ആണ് ഈ സ്ട്രെപ്റ്റോകോക്കസ് ലാക്ടിസിന്റെ മാൾട്ടിജൻസ് എന്ന് പറയുന്ന വേരിയന്റ്. ക്വസ്റ്റ്യൻ അങ്ങനെയായിരുന്നല്ലോ, സ്ട്രെപ്റ്റോകോക്കസ് ലാക്ടിസ് വേരിയന്റ് മാൾട്ടിജൻസ്. ലാക്ടോകോക്കസ് ലാക്ടിസ്, സ്ട്രെപ്റ്റോകോക്കസ് ലാക്ടിസ് ഇതൊക്കെ മിൽക്കിൽ സാധാരണയായിട്ട് കാണുന്ന ബാക്ടീരിയ. സ്ട്രെപ്റ്റോകോക്കസിന്റെ പ്രത്യേകത ഗ്രാം പോസിറ്റീവ് ആണ്. സ്പെറിക്കൽ കോക്കസ് എന്ന് പറയുമ്പോൾ തന്നെ സ്പെറിക്കൽ ഷേപ്പിലുള്ള ബാക്ടീരിയ ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് അബ്നോർമൽ ഫ്ലേവർ ഇൻ മിൽക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതായത് മിൽക്കിനകത്തിൽ എന്താണ് എസ്റ്ററൈസ് എന്ന് പറയുന്ന എൻസൈമിന്റെ ആക്ഷൻ കൊണ്ട് എസ്റ്ററുകളുടെ ഒക്കെ ഫോർമേഷൻ ഉണ്ടാവും. ഈ എസ്റ്ററൈസ് എന്ന് പറയുന്ന എൻസൈമിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ബാക്ടീരിയകളാണ്. ലാക്ടോകോക്കസ് പോലെ സ്ട്രെപ്റ്റോകോക്കസ് പോലെയുള്ള ചില ബാക്ടീരിയകൾ. ഇങ്ങനെയുള്ള അബ്നോർമൽ ഫ്ലേവറിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. ഫിഷി ഫ്ലേവർ ഉണ്ടാകുന്നതിന് കാരണം സ്യൂഡോമോണാസ് ഇക്തിയോസൈമസ് എന്ന് പറഞ്ഞിട്ടുള്ള ബാക്ടീരിയ ആണ്. സ്യൂഡോമോണാസ് ഇക്തിയോസൈമസ്. ഫിനോളിക് ഫ്ലേവർ കൊടുക്കുന്നത് ബാസിലസ് സർക്കുലൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ബാക്ടീരിയ ആണ്. ഒരു മസ്റ്റി ഫ്ലേവർ കൊടുക്കുന്നത് ഫംഗസുകൾ ഉണ്ടെങ്കിൽ ഒരു മസ്റ്റി ഫ്ലേവർ മിൽക്കിന് ഉണ്ടാകും. ഒരു അൺക്ലീൻ ആയിട്ടുള്ള ഫ്ലേവർ ഈക്കോളിയുടെ കോളനീസ് ഉണ്ടെങ്കിൽ മിൽക്കിന് ഒരു അൺക്ലീൻ ഫ്ലേവർ ഉണ്ടാകും. അതുപോലെ തന്നെ ഇത് മൾട്ടി ഫ്ലേവറിന് കാരണം ഈ ലാക്ടോകോക്കസ് ലാക്ടിസ് എന്ന് പറയുന്ന സ്പീഷീസ് മൾട്ടി ഫ്ലേവറിന് കാരണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ പഠിക്കാം. ബിറ്റി ഫ്ലേവർ സ്യൂഡോമോണാസിന്റെ സ്പീഷീസ് ഉണ്ടെങ്കിൽ ഒരു ബിറ്റി ഫ്ലേവറിന് കാരണമാവും. അങ്ങനെ ഫ്ലേവർ സ്പോയിലേജ് അബ്നോർമൽ ഫ്ലേവർ ഇൻ മിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റൻ. ഒന്നുകൂടെ ക്വസ്റ്റൻ നോക്കിക്കേ. സെർട്ടൈൻ സ്ട്രെയിൻസ് ഓഫ് സ്ട്രെപ്റ്റോകോക്കസ് ലാക്ടിസ് വേരിയന്റ് മാൾട്ടിജൻസ് മേ പ്രൊഡ്യൂസ്. ഉത്തരം ഓപ്ഷൻ സി ബേൺഡ് ഓർ കാരമൽ ഫ്ലേവർ. ഒരു മൾട്ടി ഫ്ലേവർ എന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് എഴുതാം കേട്ടോ. ഒരു മൾട്ടി ഫ്ലേവർ അല്ലെങ്കിൽ ഒരു കാരമൽ ഫ്ലേവർ അല്ലെങ്കിൽ ഒരു ബേൺഡ് ഫ്ലേവറിന് കാരണമാകും. ബാക്ടീരിയ ഏതാണ്? നമ്മുടെ സ്ട്രെപ്റ്റോകോക്കസ് വേരിയന്റ് മാൾട്ടിജൻസ് എന്ന് പറഞ്ഞ ബാക്ടീരിയ മിൽക്കിലുണ്ടെങ്കിൽ മിൽക്കിലുള്ള ലാക്ടോസിനെ എല്ലാം ബ്യൂട്ടനാളാക്കി 3-മീഥൈൽ ബ്യൂട്ടനാളാക്കി കൺവേർട്ട് ചെയ്യും. അപ്പോൾ അതാണ് ഒരു കാരമൽ ഫ്ലേവറിന് കാരണമാകുന്നത്. മനസ്സിലായോ? അപ്പോൾ ഉത്തരം കിട്ടി ഓപ്ഷൻ സി. എട്ടാമത്തെ ക്വസ്റ്റ്യൻ. Cheese with too low on acidity because of the addition of cream or the failure of starter often is made gelatinous or slimy by. ചീസിന്റെ ഒരു ജെലാറ്റിനസ് ഡിഫക്റ്റ് ആണ് ഇത് പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ചീസിനുണ്ടാകുന്ന ഒരു ടൈപ്പ് ഓഫ് ടെക്സ്ചർ ഡിഫക്റ്റ് ആണ് ഈ ജെലാറ്റിനസ് കണ്ടീഷൻ എന്ന് പറയുന്നത്. ജെലാറ്റിനസ് എന്ന് പറഞ്ഞാൽ ജെല്ലി പോലെയുള്ള സ്റ്റിക്കി ആയിട്ടുള്ള ടൈപ്പായിട്ട് മാറും. ചീസിന്റെ ടെക്സ്ചർ സ്റ്റിക്കി ടെക്സ്ചർ ആയിട്ട്, പിന്നെ കയ്യിലൊക്കെ ഇങ്ങനെ തൊടുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഒരു ജെല്ലി പോലെ ആയി പോകും. ഈ ഡിഫക്റ്റിന് കാരണമാകുന്ന ഒരുപാട് തരത്തിലുള്ള ബാക്ടീരിയാസ് ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കോമൺ ആയിട്ട് സൈക്രോട്രോഫിക് ബാക്ടീരിയകളെല്ലാം ജെലാറ്റിനസ് ടെക്സ്ചർ ഡിഫക്റ്റിന് കാരണമാകാറുണ്ടെന്നാണ് പറയുന്നത്. സൈക്രോട്രോഫിക് ബാക്ടീരിയ ഞാൻ മുമ്പേ പറഞ്ഞു 0 ഡിഗ്രി സെൽഷ്യസോ അതിൽ താഴോട്ടുള്ള ടെമ്പറേച്ചറിലോ ജീവിക്കാൻ പറ്റുന്ന ബാക്ടീരിയകൾ. അപ്പോൾ ഇതിൽ ഓപ്ഷൻ തന്നിരിക്കുന്നത് സ്യൂഡോമോണാസിന്റെ സ്യൂഡോമോണാസ്, ബി തന്നിരിക്കുന്നത് സ്യൂഡോമോണാസ് ഫ്രാഗി എന്ന് പറയുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞു സ്യൂഡോമോണാസ് എന്ന് പറയുന്നത് സൈക്രോട്രോഫിക് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഓപ്ഷൻ എയും ബിയും ശരിയാണ്. സി തന്നിരിക്കുന്നത് അൽക്കാലിജൻസ് എന്ന് പറയുന്നത് ഒരു സൈക്രോട്രോഫിക് ടൈപ്പ് ബാക്ടീരിയ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇത് മൂന്നും ചീസിന്റെ ടെക്സ്ചർ ഡിഫക്റ്റിന്, ഏത് ഡിഫക്റ്റ് ആയിരുന്നു? ജെലാറ്റിനസ് ആകുന്ന കണ്ടീഷൻ ഡിഫക്റ്റിന് കാരണമാകും. അപ്പോൾ ഇവിടുത്തെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓൾ ഓഫ് ദീസ്. ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോർത്ത് നോക്കിയേ. ചീസിന്റെ ജെലാറ്റിനസ് ഡിഫക്റ്റിന് കാരണമായ ബാക്ടീരിയ ഒറ്റയടിക്കങ്ങ് പഠിച്ചു വെച്ചോ. ഏതാണ്? സൈക്രോട്രോഫിക് ബാക്ടീരിയകളാണ്. ഓക്കെ ആണോ? അടുത്ത ക്വസ്റ്റ്യൻ, 9ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
സ്യൂഡോമോണാസ് സിൻഷിയനെ പ്രൊഡ്യൂസസ് എ ഡാഷ്. ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ കളർ ഡിഫക്റ്റുകളെ കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്. മിൽക്കിൽ സ്യൂഡോമോണാസ് സിൻഷിയനെ വന്നു കഴിഞ്ഞാൽ ഏത് കളർ ഡിഫക്റ്റ് ആണ് ഉണ്ടാകുന്നത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്. ബ്ലൂയിഷ് ഗ്രേ ടു ബ്രൗണിഷ് കളർ ഇൻ മിൽക്ക്. മിൽക്കിൽ ഒരു ബ്ലൂയിഷ് ഗ്രേ ടു ബ്രൗണിഷ് കളർ കൊടുക്കുന്ന ഏത് ബാക്ടീരിയ ആണെന്ന് ചോദിച്ചാൽ അത് സ്യൂഡോമോണാസ് സിൻഷിയനെയാണ് കേട്ടോ. സ്യൂഡോമോണാസിന്റെ കാര്യം നമ്മൾ പല സ്പീഷീസിന്റെ കളർ ഡിഫക്റ്റുകൾ നമ്മൾ നേരത്തെ പഠിച്ചത്. സ്യൂഡോമോണാസിന്റെ സൈക്ലോട്രോഫിക് ആണെന്ന് ഓർക്കണം, ഗ്രാം നെഗറ്റീവ് ആണെന്ന് കൂടി ഓർത്തിക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 10ാമത്തെ ക്വസ്റ്റ്യൻ. സ്യൂഡോമോണാസ് നൈഗ്രിഫേഷ്യൻസ് ഇൻ മൈൽഡ്ലി സോൾട്ടഡ് ബട്ടർ മേ കോസ് ഡാഷ്. ഇതും കളർ ഡിഫക്റ്റിനകത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സ്യൂഡോമോണാസ് നൈഗ്രിഫാഷ്യൻസ് എവിടെ ചോദിച്ചു? അതെല്ലാം ബ്ലാക്ക് സ്മഡ്ജുകളാണ് കേട്ടോ, ബ്ലാക്ക് സ്പോട്ടുകൾ, ബ്ലാക്ക് കളറേഷൻ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അത് സ്യൂഡോമോണാസ് നൈഗ്രിഫേഷ്യൻസ് ആയിരിക്കും. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ ആണ്.